അപ്പൊ ഇതാ ഗേസ് ഞങ്ങൾ ഇതാ പുറപ്പെട്ട് കഴിഞ്ഞു ഗുരേസ് വാലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. സാധാരണ മലയാളികൾ പോകുന്ന ഗുൽമർഗ്, പഹൽഗാം, സോനമർഗ് സൈറ്റ് സീൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുള്ളാർ ലേക്ക്. ബുള്ളാറിലേക്ക് അധികം ടൂറിസ്റ്റുകളൊന്നും പോകലില്ല. ഞാനിവിടെ ഏകദേശം 1.5 വർഷത്തോളം പോയിട്ടുള്ളൂ. അപ്പൊ ആരും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാത്തതായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 100 കിലോമീറ്റർ ഇനിയുണ്ട്. അതിനിടക്കായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് 2 വർഷങ്ങളിലായിട്ട് ആപ്രിക്കോട്ട്, അതേപോലെ തന്നെ പാടങ്ങള്, അതേപോലെ തന്നെ ആപ്പിൾ തോട്ടം ഇതൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു ബൈക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇതേപോലത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മറികടന്നിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിട്ട്. മിലിറ്ററി ചെക്ക് പോസ്റ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ഏതൊരു ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏതൊരു മൂക്കിലും മൂലയിലും പോയി കഴിഞ്ഞാൽ നമ്മളെ മലയാളീസിനെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ട എന്തൊരു മഞ്ചാ മഞ്ചത്തിയാണ് കേട്ടോ. ഏക്കളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ലഞ്ചൊക്കെ കൊണ്ടുവന്നിട്ട് ലഞ്ച് കഴിക്കുന്ന ഒരു സമയമാണ് അല്ലേ. ഇപ്പോഴാണ് മാസ്ക് ഒഴിവാക്കിയത്. യഥാർത്ഥ സൗന്ദര്യം കാണാൻ കഴിയും. അതെ അതെ. ഇത് നമ്മളിവിടെ ഒരു ഗാങ്ങിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചില ഇരുന്നതാണ് ശരിക്കും പറഞ്ഞാല്. ആ ഒരു സമയത്താണ് ഇതാ ജിയ ഇതാ ഇവരെ കൂടെ ഇരിക്കുന്നത്. അല്ലേ, പൈൻ മരങ്ങൾ, ഇത് ആകാശം മുട്ടി നിൽക്കുന്ന പൈൻ മരങ്ങള് ഇടുകയിൽ കൂടി അതെ നമ്മൾ ഇപ്പൊ യാത്ര ചെയ്തത്. 2400 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു എന്താ പറയുക, ഗുരേസ് വാലി എന്ന് പറയുന്ന സ്ഥലം കിടക്കുന്നത്. കേരള ഗുഡ് മോർണിംഗ്, ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു. അപ്പൊ നമ്മൾ ഇതാ ഇന്നലെ നമ്മൾ കാണിച്ച ആ വീട്ടിൽ തന്നെയാണല്ലോ നമ്മൾ ഇന്ന് രാവിലെ ഇതാ പുറത്തിറങ്ങാന്ന്. അതുമാത്രല്ല, ഇന്ന് ഞങ്ങളെ കൂടെ ഇവിടെ കറങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കെല്ലോ അറിയുന്നതും അതുപോലെ തന്നെ അല്ലേ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും പല ഇൻസ്റ്റയിലും അല്ല തിളങ്ങിയിരിക്കുന്ന ഒരു താരാണ്. അതുമാത്രല്ല, കാശ്മീർ തന്നെ മലയാളി തരംഗമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി മൂപ്പര് നമ്മളെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു വില്ലേജ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി വീഡിയോസാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം, മൂപ്പരൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഉണ്ട്, ഇതാണ് ആള്. പറഞ്ഞോ, പേര് പറഞ്ഞോ. പേര് ഹുദൈഫ് എന്നാണ്. ആ, വീട് മലപ്പുറം. വീട് മലപ്പുറം. ഇത് സെഹല. സെഹല സെഹലൻ്റെ വീഡിയോയിലുള്ള ഒരുപാട് അല്ലേ, അവരെ കൂടെ തന്നെയുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ കൂടെ ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതേപോലെ തന്നെ നമുക്കും ഇപ്പോൾ ഇതാ എന്ന് പറയണ്ടേ നമ്മളിൽ ഒരാളായിട്ട് ഇന്ന് നമ്മൾ കൂടെ വരാൻ വേണ്ടിയിട്ട് ഒരു നമ്മൾ ട്രിപ്പ് പോവാന്ന്. അതും ഒരു കിടിലൻ വില്ലേജ് അല്ലേ അവിടെ. നമുക്ക് എന്തായാലും എക്സ്പ്ലോർ കിടിലനായിരിക്കൂലേ, ഒരു വെറൈറ്റി തന്നെ ആയിരിക്കൂലേ. ഇന്നത്തെ അതെ അതേപോലത്തെ ഒരു സംഭവം. അപ്പൊ നമ്മള് ഓൺ വണ്ടി ആയതുകൊണ്ട് പ്രശ്നമില്ല അങ്ങോട്ടല്ലോ. പക്ഷേ ചിലപ്പോൾ മടക്കേക്കാനും സാധ്യതയുണ്ട്. ആ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം. അതാണല്ലോ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കാശ്മീരിന്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇവിടെ മെഞ്ഞാന്ന് രാത്രി എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് തന്നെ മെഡിസിൻ ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഇവിടെ. അപ്പൊ ഇന്ന് ഇനി നമ്മൾ പുറത്തിറങ്ങാന്ന്. ഇനിയുള്ള ദിവസങ്ങൾ എന്ന് വെച്ചാൽ 2-3 ദിവസം ഇവിടെ ഉണ്ട്. എന്തായാലും കാശ്മീരിൽ ഒരു കിടിലൻ കാഴ്ചകൾ. ഇവൻ വിടൂലെന്നറിയ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് കിടിലൻ കാഴ്ചകൾ വരുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യേണ്ടി വരില്ലല്ലേ. അപ്പോ അപ്പൊ ഇതെല്ലാം ചെയ്തോ മക്കളെ. അപ്പൊ നമ്മളിതാ ഇറങ്ങാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. അതുകൂടാതെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിലൊക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ള നമ്മളെ ഒരു സുഹൃത്തുണ്ട്, വ്ളോഗർ ഉർപ്പള്ളി. ഉർപ്പള്ളി ഇതാ പൂപ്പറിതാ. ഹായ്. ഇന്നലെയാണ് ഇവിടെ എത്തിയത്. കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പിന്നെ ഹരിയാന, പിന്നെ ഇവിടെ എത്തി. ഒരാൾ കൂടി ഉണ്ട് ഫുൾ ടിപ്പില് കണ്ണടലൊക്കെ മൊച്ചനായിക്കിട്ട്. എന്താ പേര്? ഫാസിൽ. ഫാസിൽ. ഇവര് രണ്ടാളാണ് റൈഡ് ചെയ്യുന്നത്.
ഇപ്പൊ എത്ര ദിവസം നമ്മള് അതേ സെയിം ഡേ അല്ലേ? സെയിം ഡേ നമ്മൾ അഞ്ചാം തീയതിയാണ് വിട്ടത്. ഇപ്പുറത്തെ റൂട്ടിലോട്ട് വന്ന് ഇവരപ്പുറത്ത്. ആ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇറങ്ങിപ്പോന്ന റൂട്ടിലോട്ട് ഇവര് കേറി വന്നിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാല് നിങ്ങക്ക് ആ വഴിയിലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കിടിലം വീഡിയോസ് അതെല്ലാം ഒന്ന് പോയി നോക്കിക്കോ. ഉർപ്പള്ളി വ്ലോഗ്സ് ആണ് റഹീം ഉർപ്പള്ളി. യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളി യാത്ര. ഞങ്ങള് ബൈക്ക് റൈഡ് ആയിരുന്നു. അപ്പോ എന്താ പറയാ, നമ്മള് ഏകദേശം ജയ്പൂർ വരെ നല്ല ചൂടായിരുന്നു, 48-50 ഡിഗ്രി ആയിരുന്നു. ഇപ്പൊ ജമ്മു കാശ്മീരിലേക്ക് പ്രവേശിച്ചത് മുതൽ നല്ല തണുപ്പായി. അതുകൊണ്ട് റെയിൻകോട്ട് യാത്ര ചെയ്യുന്നത്. യാത്ര അടിപൊളിയാണ്. അപ്പൊ എന്താ പറയാ, യാത്രാ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഫായിസ് ഖാന്റെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി അങ്ങോട്ട് ഫായിസ് ഖാൻ പോകുന്നത് നമ്മൾ വന്ന റൂട്ടിലൂട്ടാണ് അല്ലേ? നമ്മുടെ ഫായിസ് ഖാന്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം 100% നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് എഫേർട്ട് ഈ യാത്രക്കും അതുപോലെ തന്നെ വീഡിയോസിലൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും ഓക്കെ. അപ്പൊ ഇതാ നമ്മളേതാ എല്ലാരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇറങ്ങാ അല്ലേ? ഇത് കണ്ട മീൻ പിടിക്കാൻ വേണ്ടിട്ട് 4 പടിമല് ചൂണ്ട കെട്ടിട്ടാണ് ഇരിക്കുന്നത്. ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് കളിപ്പിലാന്ന് തോന്നല്ലേ. എല്ലാരും ഉണ്ടതാ മൊഞ്ച അടിപൊളിയാണ് ഇവിടുത്തെ ഒരു നമ്മള് സ്റ്റേ ചെയ്യുന്ന ഹോം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, കിട്ടില്ലെന്നാണ്. അതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കയറി വാങ്ങിക്കോ. നമ്മളിപ്പോ വണ്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഓക്കെ, വണ്ടി കുറച്ച് എന്താച്ച ഇങ്ങോട്ട് വണ്ടി വരൂല. പക്ഷേങ്കില് 200 മീറ്റർ നടക്കേണ്ട ഡിസ്റ്റൻസ് ഉള്ള റൂം, റൂമിലെത്തിക്കാൻ ഒരു വേറെ തന്നെ വൈബാ. അടിപൊളി എല്ലാരും നടന്നു വരുന്നുണ്ട്. അപ്പൊ ഇതാ ഗേസ്, ഞങ്ങളിതാ പുറപ്പെട്ട് കഴിഞ്ഞു. ഗുരേസ് വാലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കിഡിലൻ ആരും അധികം എക്സ്പ്ലോർ ചെയ്യാത്തതായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു പ്രത്യേക വൈബാണ്. നമ്മളിപ്പോ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ട്. അത് മാത്രല്ല, നമ്മളെ ചങ്ക് നമ്മളെ കൂടെ ഉള്ളവരോ പിന്നെ എന്ത് പേടിക്കാനല്ലേ. ൂളാറിലേക്ക് അധികം ടൂറിസ്റ്റുകളൊന്നും പോകലില്ല. ഞാനിവിടെ ഏകദേശം 1.5 വർഷത്തോളം പോയിട്ടുള്ളൂ. അപ്പോ വെച്ചാല് ആരും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാത്തതായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അന്ന് അതിലാണല്ലോ അല്ലെ വ്യത്യസ്ത ഉണ്ടാകുക അല്ലെ. സാധാരണ മലയാളികൾ പോകുന്ന ഗുൽമർഗ്, പാൽഗാം, സോനാമർഗ് സൈറ്റ് സീൻ. അത് സോനാമർഗ് വരുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞു. അതിപ്പോ എല്ലാവർക്കും അറിയുന്നതായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ ഇവരോട് വെച്ച് എന്താന്ന്, നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഉണ്ടോ? അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടിപൊളി ദൃശ്യങ്ങൾ വരുന്നതായിരിക്കും, ആരും സ്കിപ്പ് ചെയ്യണ്ട. ഓക്കെ, അപ്പൊ ലേക്ക് എഴുതിയോണ്ട് തന്നെ തുടങ്ങിക്കോ. കിഡിലൻ ലേക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലേക്ക് ബട്ടൺ അമർത്തിക്കാൻ ഞങ്ങൾക്ക് ഒരു സ്പാർക്കിംഗ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ലേക്ക് അപ്പോ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങള് വില്ലേജിലേക്ക് പോകുന്നതിന് മുന്നോടായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ? കിട്ടും, പക്ഷേ ഇവരുടേതായിട്ടുള്ള ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്താണുള്ള ഒരു അവസ്ഥ സിറ്റുവേഷൻ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുട്ടികളൊക്കെ ഉള്ളതാണ്, അതുപോലെ തന്നെ നമ്മള് കൊറേ പേരുണ്ട്, 7 പേരുണ്ട് മൊത്തത്തില്. നമ്മളെ കൂടെ തന്നെ എന്താ പറയണ്ടേ, ഉർപ്പള്ളി വ്ലോഗ്സും നമ്മളെ വേഗം തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മള് എല്ലാരും ഒന്നിച്ചിട്ടുള്ള ഒരു റൈഡാണ് ഇപ്പൊ അങ്ങോട്ടേക്ക് നടത്തുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മള് തക്കാളി, പച്ചമുളക്, അങ്ങനെ കുറച്ച് വെജിറ്റബിളും അതുപോലെ തന്നെ ഒരു ബീഫും വാങ്ങിയിട്ടുണ്ട്. നമുക്ക് കിഡിലൻ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു അടിപൊളി വില്ലേജ് ലൈഫ്, വില്ലേജ് ലൈഫ് ആയിരിക്കും. അപ്പോ അവിടേക്ക് പോവാന്ന്. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാല് കുറച്ച് സമയം നമ്മൾ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയിട്ട് ഇനിയിപ്പോ ജസ്റ്റ് കേറി ആ ഒരു റൂട്ടിൽ കേറിയിട്ടേ ഉള്ളൂ. ഇനി ശരിക്കും പറഞ്ഞാൽ 125 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാൻ വേണ്ടിട്ട്. ഒരുപാട് ലോങ് ആണ്. അത് മാത്രല്ല, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള റോഡാണ്. കാരണം ഇങ്ങനെ ഇങ്ങനെ നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോസിലെല്ലാം വന്ന പോലെ തന്നെ ഉള്ള ടൈപ്പ് റോഡാണ്. ഞങ്ങളിതാ ആ ഒരു വില്ലേജിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മളെ. ഞാൻ രണ്ട് സൈഡിലായിട്ട് കുറച്ച് നേരത്തെ വെച്ചാല് പാടങ്ങളായിരുന്നു അല്ലെ, കൃഷിയിലെ പാടായിരുന്നു.
ഒരു ചുഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടെത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഒരുപാട് ദൂരം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് 100 കിലോമീറ്റർ ഇനിയുണ്ട്. അതിനിടക്കായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് 2 വർഷങ്ങളിലായിട്ട് ആപ്രിക്കോട്ട്, അതേപോലെ തന്നെ പാടങ്ങള്, അതേപോലെ തന്നെ ആപ്പിൾ തോട്ടം, ഇതൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു വില്ലേജ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങൾ പല വീഡിയോയിലായിട്ട് ഞാൻ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുള്ളൂ. അഥവാ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്തും. അത് വേറെ വിഷയം അല്ലേ. അപ്പൊ ശരിയാ, നമുക്ക് റണ്ണിങ്ങിലാണ് ഉള്ളത് നമ്മളെ. ഓക്കെ, ഇനിയിപ്പോ ഏതായാലും 4 മണിക്കൂറത്തെ റണ്ണിങ് നമുക്ക് ഇനിയും കാണിക്കുന്നുണ്ട്. 100 കിലോമീറ്ററേ ഉള്ളു, പക്ഷെ 4 മണിക്കൂറാണ് റണ്ണിങ് ഉള്ളത്. അപ്പൊ അത്രയും ടാസ്ക് ആയിട്ടുള്ള ഒരു റൂട്ടിൽ കൂടിയാണ് നമ്മളിപ്പോ പോവാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം അവിടുത്തെ അത്രയും എന്താ പറയണ്ടേ, ഇത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനോട് അടുത്ത് കിടക്കുന്ന ഒരു ഗ്രാമമാണ്, വളരെ അടുത്ത് കിടക്കുന്ന, ആരും ഇതുവരെ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാത്തതായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് അവിടുത്തെ അവരുമായിട്ടുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാവുന്നതാണ് അല്ലേ. പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം. ഓക്കെ, ആരും സ്കിപ്പ് ചെയ്യണ്ടട്ടാ. ഞങ്ങളിപ്പോ വെച്ചാൽ ഈ ഒരു മലന്റെ തായ്വാരത്തുള്ള ഗ്രാമത്തിൽ കൂടിയാണ് ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ പോകുന്നത് ഞങ്ങളിപ്പോ പറഞ്ഞതുപോലെ തന്നെ എന്ന് വെച്ചാല് അതിന്റെ മലന്റെ മുകളിലുള്ള ആ ഒരു വില്ലേജിലേക്കാണ്. വില്ലേജ് എന്ന് പറയുന്ന സംഭവം കിട്ടില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നത്. എന്താ വെച്ചാല് അത്രയും കാണാനും ഭംഗിയും, അതുപോലെ തന്നെ അവിടെയുള്ള ശരിക്കും നമുക്ക് എന്താ പറയണ്ടേ, കാശ്മീർ കൾച്ചർ, അതുപോലെ തന്നെ കാശ്മീർ ഡ്രസ്സിങ്ങും അവരെ ആ ഒരു രീതി ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാലേ ഇപ്പോൾ കാണുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ കാശ്മീർ ടൗണ്, അതുപോലെ തന്നെ ശ്രീനഗറൊക്കെ വന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ രീതിയിലുള്ള വസ്ത്രധാരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് ഇങ്ങനെയുള്ള ഒരു ഉൾഗ്രാമങ്ങളിൽ എന്ന് പറഞ്ഞാൽ 130 കിലോമീറ്റർ ആണ് നമുക്ക് ശ്രീനഗറിന് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. ഇനിയും 100 കിലോമീറ്റർ നമുക്ക് റണ്ണിങ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ ആ ഒരു വഴിക്ക് പോകുന്ന സമയത്തുള്ള ചെറിയ ടൗണും കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണെന്ന് വെച്ചിട്ട് പഴയ കാലത്തുള്ള ആ ഒരു ടൗണിൻ്റെ രീതിയാണ് അല്ലേ. ആ ഒരു പഴയ തനിമയുള്ള ആളുകൾ ആ ഈ ഒരു ഏരിയയിലൊക്കെ വന്നതിനാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ആ ഒരു എന്താ പറയണ്ട അവരെ ആ ഒരു ജീവിത രീതികളും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഉൾഗ്രാമങ്ങളിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും കിടിലായിരിക്കും മക്കളെ, ഒന്നും പറയണ്ട. നമ്മൾ ഫുൾ എക്സൈറ്റ്മെന്റിലാണുള്ളത്, നിങ്ങളെപ്പോലെ തന്നെയാണ്. നിങ്ങൾ എന്താണോ കാണുന്നത് അതിലുപരി ഒന്നും ഞങ്ങൾ കാണുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മെയിന് മാക്സിമം കാണിക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ നോക്കിട്ടെ, ഈ ഒരു മലന്റെ മുകളിലേക്കാണ് നമ്മൾ ഇപ്പൊ കയറാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ മണ്ട കാണാൻ വേണ്ടി സാധിക്കുന്നില്ല, അത്രക്കും മഞ്ഞു കൊണ്ട് മൂടിക്കെടുക്കാന്ന് അല്ലേ. കോട മഞ്ഞാണ്, നമ്മളെ ഐസ് മഞ്ഞല്ല, കോട മഞ്ഞു കൊണ്ട് ആ ഒരു മലയെ ഇങ്ങനെ മൂടി കവർ ചെയ്ത് കിടക്കാണ്. അടിപൊളി ആ പോന്ന വഴിക്കുള്ള ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാ. ഒന്നും പറയണ്ട ഗൈസ്, ആ ഒരു കിടിലൻ വൈബ് സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് പറഞ്ഞ് നിങ്ങൾക്ക് എന്താ പറയണ്ടേ അത്രക്കോ ഹരായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നത്, നമ്മളും അത്രയും അത് ത്രില്ലിലാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇതാ ഈ ഒരു വഴിക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇതേപോലത്തുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മറികടന്നിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. മിലിറ്ററി ചെക്ക് പോസ്റ്റ് ആണ്. അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ട് കിടക്കുന്ന ഗ്രാമങ്ങളാണിത്. പുറത്തുനിന്നുള്ള ആളുകൾ അങ്ങനെ അങ്ങ് കെട്ടിവിടൂലേ. അത് മാത്രല്ല, ഉളറിലേക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് നമുക്ക് ഇവിടെ എത്തുന്നത്. അതെയാ, ഉളർ ലേക്കിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഈ ഒരു ഉളർ ലേക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഉളർ ലേക്കിന്റെ സ്ഥലത്ത് എത്തി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ലേക്ക് ഒന്ന് ജസ്റ്റ് കാണാല്ലേ. നമ്മൾ ഇവിടെ ഇവിടെ ഒന്ന് വെക്കാം, ഇവിടെ വെക്കാൻ പറ്റൂലോ. അപ്പൊ ഇത് ഞങ്ങളിതാ വൂളാർ ലേക്കിന്റെ ഒരു എൻട്രൻസ് ഇതെങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി അല്ലേ. ഞാൻ ഇതാ കാണിച്ചു തരാം ഒന്ന്. ജസ്റ്റ് ഒരുപാട് സ്കൂൾ കുട്ടികളും കാര്യങ്ങളും ഉണ്ട്. ഫസ്റ്റ് ഇവിടെ എൻട്രൻസ് ഫീ ഉണ്ട്, നോക്കട്ടെ ശരിയാണുള്ള 20 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ ചാർജ് ഇല്ല. അങ്ങനെ
നമ്മളെ എൻട്രൻസ് ഫീൻ്റെ പൈസ, മൂന്ന് പേരെ പൈസ കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് കയറും. അതേപോലെ തന്നെ നമ്മൾ ഏതൊരു ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏതൊരു മൂക്കിലും മൂലയിലും പോയി കഴിഞ്ഞാൽ നമ്മളെ മലയാളീസിനെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ട എന്തൊരു മഞ്ചാ മഞ്ചത്തിയാന്ന് കേട്ടാ, അടിപൊളി. ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളത് ഇവിടെ, പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇല്ല അല്ലേ. നമ്മളല്ലാണ്ട് നമ്മളല്ലാതെ വേറൊരു മലയാളി ഇല്ല. പക്ഷെ എന്നാലും നമ്മള് ഇവിടെ എത്ര മൊഞ്ചത്തി, ഞാൻ പറയുന്ന തന്നെ കറക്റ്റ് മൊഞ്ചുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഹൂറികളെ നടുക്കിൽ നമ്മളൊരു ഒന്നുമില്ലണ്ടോ ഇപ്പൊ, അങ്ങനെ ഒരു രീതിയില്. പക്ഷെ നമ്മളീ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുമായിരിക്കും സൗന്ദര്യം. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു ദൃശ്യങ്ങള്, അടിപൊളി കാഴ്ച. നോക്കട്ടെ എത്ര ദൂരത്തിലാണ് ഈ ഒരു തട ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത് അറിയുമോ. ഭയങ്കര അല്ലേ, റൊട്ടേറ്റ് ആയിട്ട് കാണാം അല്ലേ. അത് മാത്രല്ല ഗൈസ്, രണ്ട് സൈറ്റ് എനിക്ക് നല്ല ചുമയും ഇതൊക്കെയാണ്. അതുകൊണ്ട് അത് ഇന്നലത്തെ ശരിക്കും പറഞ്ഞാല് വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു നമ്മളെ ആ വീട്ടിൽ നിന്നുള്ള കാശ്മീരിൽ ഇനി വന്നു കഴിഞ്ഞാല് എല്ലാരും ഈ ഒരു പാർക്കിലേക്ക്, ഈ ഈ ഒരു വേ, നമ്മളിപ്പോ പോകുന്ന സ്ഥലത്തേക്കുള്ള ഒരു വേയിലുള്ള കാഴ്ചകളാണിത്. ഇനിയിപ്പോ അവിടെ എത്തിക്കഴിഞ്ഞാല് ഇതിന്റെ പതിമടങ്ങ് ധാരണ ഭംഗിയും കാര്യങ്ങളൊക്കെ നിറഞ്ഞ കാഴ്ചകൾ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് നാല് മണിക്കൂറത്തെ റണ്ണിങ് ഉണ്ട്. ഇന്ന് നോക്കട്ടെ മല, ഈ മലന്റെ മുകളിലോട്ടാണ് നമുക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നത്. ഓക്കെ, ഒരുപാട് ദൂരം പോകാനുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് കുട്ടികളെ പരിചയപ്പെടാം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തെരക്കല്ലേ വേമ്പയോ. ഇതൊന്ന് ജസ്റ്റ് മക്കൾക്ക് ഇവിടെ എത്തിയിട്ട്, ഈ ഒരു സ്പോട്ട് എത്തിയിട്ട് നമുക്ക് ആ സ്പോട്ടിലുള്ള സംഭവം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ. ആ ഒരു ഇതിലാണ് നമ്മൾ ഇപ്പൊ ഇത് കാണുന്നത്. ഹായ് സർ, ഠീക്കേ. കണ്ട ഇവിടെ കംപ്ലീറ്റ് കാശ്മീരികളാന്ന് മാത്രമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മലയാളീസ് എന്ന് പറയുന്ന സംഭവം ഇല്ല, ആർക്കും അറിയില്ല. ഇങ്ങനെ അതെ, കാശ്മീരികളെല്ലാം മലയാളീസ് എന്നല്ല, മറ്റുള്ള സംസ്ഥാനത്തുള്ള പോലും വേറെ ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നില്ല. അതായത് സത്യം എന്ന് പറയണില്ല, നമ്മുടെ നാട്ടില്, അതെ നമ്മുടെ നാട്ടില് ഒരുപാട് ഇടുക്കി മൂന്നാർ ഒരുപാട് സ്ഥലം, അതെ അതെ. പക്ഷെ ആ സ്ഥലങ്ങളൊക്കെ എല്ലാവരും പോകുന്ന സ്ഥലം, അതിനെക്കാട്ടിലും അടിപൊളി സ്ഥലങ്ങൾ വേറെ ഉണ്ടാവും. അതെ അതെ, നമ്മുടെ നാട്ടിലത്തെ നാട്ടുകാർ കണ്ട മാത്രം സ്ഥലങ്ങൾ. അതെ, എന്താ ശരിയാല് നമ്മള് എന്താ പറയണ്ടേ, ഇപ്പൊ അത്രക്കും ഉള്ളിലേക്ക് കിടക്കുന്ന സ്ഥലങ്ങൾ. ഇപ്പൊ ഞങ്ങളെ നാട്ടില് മിനി ഊട്ടി ഉണ്ട്, അതുപോലെ കൊടികുത്തി മല ഉണ്ട്. അങ്ങനത്തെ ആ നാട്ടിലെ ആ നാട്ടിലത്തെ ജനങ്ങള് മാത്രം അടിച്ചു പൊളിച്ചുന്ന അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതേപോലെ കാശ്മീരിൽ ചില സ്ഥലങ്ങൾ, അതെ അതെ. അതുപോലെ തന്നെ മക്കൾക്ക് ലഞ്ച് ഒക്കെ കൊണ്ടുവന്നിട്ട് ലഞ്ച് കഴിക്കുന്ന ഒരു സമയമാണ് അല്ലേ. അതെ, ഇപ്പഴാണ് മാസ്ക് ഒഴിവാക്കിയത്, യഥാർത്ഥ സൗന്ദര്യം കാണാൻ കഴിയുന്നത്. അതെ അതെ, മാസ്ക് ഇപ്പഴാണ് ഒന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ അതന്നെ എന്തൊരു മൊഞ്ചാന്ന് അറിയാ, മാഷാല്ല മാഷാല്ല, എല്ലാരും മൊഞ്ച് അങ്ങനെ തന്നെ നിലനിർത്തി കൊടുക്കും. അപ്പൊ ഇത് നമ്മളിവിടെ ഒരു ഗാങ്ങിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചില ഇരുന്നതാണ് ശരിക്കും പറഞ്ഞാല്. ആ ഒരു സമയത്താണ് ഇതാ ജിയ, ഇതാ ഇവര് ഇവരെ കൂടെ ഇരിക്കുന്നുണ്ട്. ക്യാ നാമ ഹൈ ആപ്കാ? ബോഷാ. ബോഷാ ആപ്കാ? നുസ്രത്. നുസ്രത്. മഹവിഷ്. മഹവിഷ്. ഗുൽഷൻ. ഗുൽഷൻ ആപ്കാ? മുസ്കാൻ. മുസ്കാൻ. യേ കോൺ സാ കോളേജ് ഹൈ സ്കൂളേ? ഹൈ സെക്കൻഡറി. കിധർ യേ? ഉപ്പാല. കുപ്പാര. കുപ്പാര. ആ ഓക്കെ ഓക്കെ. ആപ് ലോഗ് ഇധർ പിക്നിക് ലേ ആയേ? അഭി ഇധർ സേ കാ ജായേഗാ? ഹം ജായേംഗെ മോൺസ്ബാർ. മോൺസ്ബാർ. ഓക്കെ ഓക്കെ. ആജ് ഏക് ദിൻ കാ പിക്നിക് ഹൈ യേ? സ്കൂൾ സേ ഡയറക്ട് ആയാ അഭി വാപസ്? ആജ് ശാം കോ ഹി പോഹ്ചേഗാ വാപസ് ഘർ? ഹാ. അച്ഛാ അച്ഛാ. ആപ് ലോഗ് കാ ഘർ കിധർ ഹോതാ ഹൈ? വഹീ പേ ഗോപാര. ഗോപാര മേ ഹി. ഗോപാര മേ ഹി ഹോതാ ഹൈ. അച്ഛാ, ബഹുത് അച്ഛാ ലഗാ ആപ്കോ മിൽകേ ലേ. ഓക്കെ. കാനാ മേ വെജിറ്റബിൾ? നോട്ട് വെജിറ്റബിൾ. ആ ഓക്കെ ഓക്കെ. അവര് ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാരും ഇതാ ഇവിടെ ലഞ്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്, അടിപൊളി. അപ്പൊ ഇതാ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഭക്ഷണം കഴിച്ചോട്ടെ അല്ലേ. ആ എന്താ ഭക്ഷണം അവര് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നോക്കാലോ. ഇവര് ചാവൽ. ജിയ പൊളിക്കുന്നുണ്ട്. ജിയ ഹിന്ദി ശരിക്കും പറഞ്ഞാൽ ആ തോടാ തോട മേ ബാത് കരോ. ഓക്കെ, ഇവരെ സ്പെഷ്യൽ. ഓക്കെ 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 ഓക്കെ. ചിക്കനും ഇതൊക്കെ അതാ അതാ അവിടെ അതാ പുലാവ് ഇതൊക്കെ. എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഫുഡ്. ഓക്കെ ചെലോ, രണ്ട് പീസ് വെച്ചിട്ട്. ആ
പൊട്ടോട്ടോ. അതാ അവരുടെ അടുത്തുനിന്ന് അങ്ങനെ രണ്ടെണ്ണം പൊക്കിയിട്ടുണ്ട്. ഓനതാ കഴിക്കാന്ന്. ആ അതാ ഉള്ളൂ പീസ്. ഇങ്ങനെ അടിപൊളിയാ എല്ലാരും ഷെയർ. അതെ, ഇവര് കൂടുതൽ റൈസ് തന്നെയാന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഇവരെ ഗ്രാമത്തിലുള്ള ഒരു ബേക്കറിയാണിത്. ബ്രെഡ് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നതിന്റെ ബയ്യാ ഇയക്കിരുന്നേ പാഞ്ച് ദിയോ ദസ് പീസ് ദിയോ ദസ് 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 റോട്ടി. ആപ്കാ നാം ക്യാ ഹൈ ഭയ്യാ? ആപ്കാ സയ്യിദ് വാനി ഹൈ. മുഹമ്മദ് സയ്യിദ് വാനി. മുഹമ്മദ് സയ്യിദ് വാനി വാനി ഹൈ. അച്ഛാ ഏക് 10 പീസ് ദേ ദോ. ഇസ്മേ സേ നികാൽ ദോ. ഇസ്മേ സേ ദേ. 4 8 12 16 16 10 വാല 10 10 ഹാ അടിപൊളിയാട്ടാ. നല്ലൊരു കണ്ണുല ഒരു മെയിൻ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മളെ ഈ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളെ 400 നാട്ടിലത്തെ അല്ലേ, ആ ലോറിക്ക് ബോഡി കൂട്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള വണ്ടിയാണ്. അടിപൊളിയാണ് ഇവിടെ ഈ വണ്ടി ഇങ്ങനെ നമ്മള് ഫ്രണ്ടിലും ബാക്കിലെല്ലാം ആയിട്ട് ഇങ്ങനെ പോകുന്ന ഇങ്ങനെ കാണാൻ എന്ത് രസമാണെന്ന് അറിയുമോ? ഭയങ്കര എന്താ വെച്ചാല് ഫുൾ പച്ച കളറും അങ്ങനത്തെ ഒരു അട്രാക്ടീവ് കളറും ആയിരിക്കും അല്ലേ. കളറ് മാത്രല്ല, അതുകൂടാണ്ട് അതിമേല് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടും പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രസമാണ് കാണുന്നത്. ആ 405 തന്നെ 405 ബോർഡ് കൂട്ടിയേ. അപ്പൊ നമ്മള് മെയിൻ ആയിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വില്ലേജില് ഒരുപാട് മിലിറ്ററി ക്യാമ്പ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് അല്ലേ. അത്രയും സെക്യൂർ ആക്കിയിട്ട് വെച്ചിട്ടുള്ള ഒരു വില്ലേജിലായിട്ടാണ് നമ്മളിപ്പോ പോവാൻ എടുക്കുന്നത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മിലിറ്ററി ഷിഫ്റ്റിംഗ് ഉള്ള ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പോ ഒരുപാട് വണ്ടികളുണ്ട്, അതിനു വേണ്ടി നമ്മളിവിടെ നിർത്തിയിട്ട് കൊടുക്കാതെ. നമ്മൾ കഴിഞ്ഞ 2 വീഡിയോസിലൊക്കെ ഒരുപാട് മിലിറ്ററി വണ്ടികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എത്രയും അതായത് സെക്യൂർ ആക്കി വെച്ച ഒരു വില്ലേജ് പിന്നെ സെക്യൂർ ആക്കിയിട്ടുള്ള ആ ഒരു മിലിറ്ററികളാണ് ഇപ്പൊ നമ്മള് ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. അടിപൊളി. നമുക്ക് ഒരുപാട് പോയുണ്ട്, നമുക്ക് അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ശരിക്കും മെയിൻ ആയിട്ട് കിട്ടണ്ടേ നമുക്ക്. അപ്പോ പിന്നെ കൂടുതൽ എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരുപാട് കണ്ടതായിട്ടുള്ള ആ പോകുന്ന ആ മലകളും ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഒന്നും പകർത്താത്തത്. അപ്പോ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടുണ്ട്. 55 ഇനി റണ്ണിങ് ഉണ്ട് നമുക്ക്. ബാലൻസ് 2.5 റണ്ണിങ് ആണ്. അതെ, അത്രയും ടാസ്ക് റോഡാണ്. We'll be right back.
ഇതാ ചുരം കേറി തുടങ്ങി. ഏകദേശം ഇനിയും 10-50 കിലോമീറ്റർ ചുരം തന്നെയാണ് കയറാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു 4-5 കിലോമീറ്റർ കയറിയിട്ടേ ഉള്ളൂ. അപ്പോ കാണാൻ പറ്റുന്ന ഒരു വിഷ്വൽസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാം മക്കളെ. അത് നോക്കട്ടെ, പൈൻ മരത്തിന്റെ ഒരു ലോകം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടാവുള്ളൂ നിങ്ങള്. കണ്ടോളിതാ അതെ, അടിപൊളിയാണ്. ആ മോനെ ഇവിടെ നിർത്തിയിട്ട് കൊടുക്കലായിരിക്കും ഏറ്റവും ബെറ്റർ. എന്ന് വെച്ചാല് തീരെ വളരെ ചെറിയ റോഡുകളും അതുപോലെ തന്നെ എന്തൊരു വ്യൂ ആണ് അല്ലേ. അതൊക്കെ എക്സ്പ്രസ് ട്രീ അല്ലേ അത്? എനിക്ക് പറഞ്ഞ ഈ എക്സ്പ്രസ് ട്രീ ആണ് ഇംഗ്ലീഷില് വേറെ കാണുന്നില്ല കേട്ടോ. താഴ്ച എത്രത്തോളം അറിയില്ല. ലോറിക്കാറില്ല, തീരെ കേറിയില്ല. ഇനി ഇങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങളുടെ ബോർഡാണ്, എത്ര കിലോമീറ്റർ ഉണ്ട്, ഏതൊക്കെയാണ് സ്ഥലം എന്നുള്ള. ഞാൻ ജസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നമ്മളത് എത്തുന്നത് ജസ്റ്റ് ഒന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വളരെ റെയറായിട്ട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര എന്താ പറയണ്ടേ, പാകിസ്ഥാൻ്റെ ബോർഡറായിട്ട് അത്രയും അടുത്ത് കിടക്കുന്ന സ്ഥലത്തോട്ടായിരുന്നു നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് പറയേണ്ട കിടിലൻ. ഇത് കണ്ടില്ലേ, ആർമി വണ്ടികൾ ഒരുപാട് ഒരുപാട് ആർമി വണ്ടികൾ ഓരോ നിമിഷങ്ങൾ ഇങ്ങനെ ഓരോ മിനിറ്റ് കൂടുമ്പോഴും ഇങ്ങനെ റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നത്. മിലിറ്ററി സ്വാഡ് വണ്ടിയല്ലേ. അടിപൊളിയല്ലേ, പൈൻ മരങ്ങൾ. ഇത് ആകാശം മുട്ടി നിൽക്കുന്ന പൈൻ മരങ്ങള് ഇടയിൽ കൂടിയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തത്. ഏകദേശം 2400 മീറ്റർ അല്ലേ, 2400 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു ഗുറേസ് വാലി എന്ന് പറയുന്ന സ്ഥലം കിടക്കുന്നത്. അങ്ങോട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾ ആകാംക്ഷ? നിങ്ങൾ ഇതിന്റെ ചെറിയൊരു രൂപം ഞാൻ എന്തായാലും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു കാണാനിരിക്കുന്നത് അതിന്റെ ഒരു വലിയ രൂപം വരാൻ വേണ്ടി കിടക്കുന്നുണ്ട്. എല്ലാരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആകാംക്ഷയാണ് നമ്മുടെ എല്ലാ, ശരിക്കും പറഞ്ഞാൽ അല്ലേ. അങ്ങനെയാണല്ലോ, കണ്ടത് മനോഹരവും കാണാനുള്ളത് അതിമനോഹരം. അതെ അതെ, കണ്ടത് കണ്ടതിനേക്കാളും കാണിക്കാനും കാണാനുള്ള ആ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഇനി വരാൻ വേണ്ടി പോകുന്നത്. എല്ലാരും വെയിറ്റ് ചെയ്യ, ഞങ്ങളും വെയിറ്റിംഗിലാണ്. ഓക്കെ, ആർമി ഡോഗ് അല്ലേ. ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ് ഗൈസ്. ഇത്രക്കും സ്ട്രിക്റ്റ് ഉള്ള കേരള സേ ഭാഗ്യമുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ദൃശ്യങ്ങൾ നാളെ കാണാം. വീണ്ടും നിങ്ങളിലേക്ക് ഫൈസ് റൂട്ട് മാപ്പ്.